Mark, ginger. വെൽക്കം ടു അവർ ന്യൂ ഹോം. അപ്പം എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് പഴയ വീട് ഞങ്ങൾ മാറിയത്, അത് എന്ത് പറ്റി എന്നൊരു ചോദ്യം എല്ലാവരും ചോദിച്ചു. അത് ഞങ്ങൾക്ക് വളരെയധികം പ്രിയപ്പെട്ട ഒരു വീടായിരുന്നു. കാരണം കഴിഞ്ഞൊരു 4 കൊല്ലമായിട്ട് ഞങ്ങൾ അവിടെ താമസിക്കണമെങ്കിൽ അത്രയും നല്ലൊരു സ്ഥലമായിരിക്കും അത്. പക്ഷേ ഞങ്ങളുടെ വർക്ക് വളരുന്നതോറും ഞങ്ങൾക്ക് സ്പേസ് കൺജസ്റ്റഡ് ആയിട്ട് തോന്നി. ഭയങ്കര കോസി, നല്ലൊരു ചെറിയൊരു വീടാണത്. പക്ഷെ ഞാൻ കുറച്ചുകൂടി സ്പേസ് വേണം എന്നുള്ളൊരു ആവശ്യം മുൻനിർത്തി മാത്രമാണ് ഞങ്ങൾ മാറാനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെ 30-year-old വീടായിരുന്നല്ലേ? ആ, അതൊരു പഴയ വീടാണ്. ആ ഏരിയ തന്നെ ഏറ്റവും ആദ്യം പണിതൊരു വീടാണ്. അതുകൊണ്ട് തന്നെ മൊസൈക്കാണ് താഴെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, നല്ല പഴയ വീട്. എനിക്ക് ചെന്ന് കണ്ടപ്പോൾ തന്നെ അപ്പം തന്നെ ഇഷ്ടപ്പെട്ട് ഞാനും ഉറപ്പിച്ച വീടായിരുന്നു അത്. അതുപോലെ തന്നെ ഇതും ഞാൻ കണ്ടേക്ക് ഇഷ്ടപ്പെട്ടു, മാക്കൂട്ടിനെ കൊണ്ടുവന്നിട്ട് കാണിച്ചു, രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഈ വീട് ഞങ്ങൾ ഫൈനലൈസ് ചെയ്തത്. ഓക്കെ, അപ്പം നമുക്ക് ഇനി കുറേ പേർച്ചേസും കാര്യമായിട്ട് ചെയ്യാനുണ്ട്. അവിടെ കുറച്ച് ഫേർണിച്ചർ അവിടെ തന്നെ ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ ഫേർണിച്ചറൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ വേണം കുറേ ഫേർണിച്ചർ വാങ്ങിക്കാൻ. അപ്പം ഞങ്ങൾ കുറേ ഓർഡറൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന നമ്മൾ 2-3 ദിവസം ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തന്നെ താമസിക്കും. അപ്പോൾ അതിന് മുമ്പ് ഒരു എംപ്റ്റി ഹോം ടൂർ അല്ലേ നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ബട്ട് ജസ്റ്റ് കമിൻ, നമുക്ക് കാണാം. ഇവിടെ തൽക്കാലം ഇവർ ഇവിടെ ഇരുത്തിരിക്കുക, പിന്നെ മാറ്റാം. ഇതാണ് നമ്മുടെ ഹോള്. വലിയൊരു ഹോളാണ് ഇവിടെ, ഇത്രയും നീളത്തിൽ ഹോളും ബാക്കി ഇടുന്നതാണ് എല്ലാ മുറികളും കൂടെ കൊണ്ടും പോകുന്നത്. അപ്പോൾ നല്ല സ്പേസ് ഉണ്ട്, ഇപ്പോൾ നല്ല ലൈറ്റും. ഈ ഫ്രണ്ട് വശം പടിഞ്ഞാറും ബാക്ക് വശം കിഴക്കുമാണ്. ഇവിടെ നല്ലൊരു വലിയൊരു വിൻഡോ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ലൈറ്റ് ഫുള്ള് വൈകുന്നേരം ഈ ഭാഗത്ത് നല്ല ലൈറ്റാണ് കാണുന്നത്. പിന്നെ ഇവിടെ ഒരു ഓഫീസ് റൂം ഉണ്ട്, ഇത് നിങ്ങൾ ആദ്യം കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ജോലി ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഫ്ലഗ് പോയിന്റ്സ് ഉണ്ട്, ഫാൻ ഉണ്ട്, ലൈറ്റ് ഉണ്ട്, എല്ലാം നല്ല സെറ്റപ്പാണ്. ഇവിടെ ബുക്സ് ഒക്കെ വെക്കാൻ ഷെൽഫ് ഉണ്ട്, വളരെയധികം കൺവീനിയൻറ്റും നല്ല കുറേ ഇവിടെ നമ്മുടെ ഹാർട്ട് ഓഫ് ദി ഹോം ജിഞ്ചക്കൻ ഇവിടെ കിടക്കുന്നുണ്ട്. ബാക്കിയുള്ളവരെ കൊണ്ടുവന്നിട്ടില്ല. ഇതാണ് നമ്മുടെ വീടിന്റെ മെയിൻ അട്രാക്ഷൻ. ഇവിടെ ആയിരിക്കും നമ്മുടെ കരിമഷി സ്റ്റുഡിയോ സെറ്റ് ചെയ്യുന്നത്. ഈ റൂമിലും 2 മിററുണ്ട്, കണ്ണാടികളുണ്ട്, മിററല്ല, ജനലുകളുണ്ട്. അപ്പം ഫുൾ ടൈം നല്ല ലൈറ്റാണ്, നല്ല വലിയ റൂമാണ്. ഏത് കോർണറിൽ വേണമെങ്കിലും ഇരുന്നിട്ട് വീഡിയോസ് എടുക്കാം, ഈ കോർണറിൽ വീഡിയോ എടുക്കാം, അവിടെ എടുക്കാം. ഫുള്ള് ലൈറ്റ് സെറ്റ് ചെയ്യാനെല്ലാം നല്ല. ഇവിടെ ഒരു ഇവിടെ കബോർഡ്സ് ഉണ്ട്, ഇതെല്ലാം ഞങ്ങൾ ഓൾറെഡി നിറച്ചു, സാധനങ്ങളൊക്കെ തുണികളെല്ലാം വെച്ച് നിറച്ചു. പിന്നെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ബാത്റൂമൊക്കെ പിന്നെ കാണിക്കാം. അതെ അതെ. ഡ്രസ്സിംഗ് ടേബിളും കണ്ണാടി കണ്ണാടി ഉണ്ട്, പക്ഷേ ഇത് മാറ്റണം. മിറർ ഇത് ഞങ്ങൾ മാറ്റാൻ പോകണം. ഈ മിറർ ഞങ്ങൾ മാറ്റി വേറെ നല്ല മിറർ. ഇതാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ റൂം. ഇത് തന്നെയാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. പക്ഷെ ഞങ്ങൾ ഇത് ഇതിന്റെ വലിപ്പം കൊണ്ട് തന്നെ ഇത് സ്റ്റുഡിയോ ആക്കി കൺവേർട്ട് ചെയ്ത്
എടുത്തതാണ്. ശരിക്കും ഇത് ബെഡ്റൂം ആണ്, വൺ ഓഫ് ദ ഫസ്റ്റ് ആൻഡ് ദ ബെസ്റ്റ് ബെഡ്റൂം ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്റ്റുഡിയോ ആയി മാറ്റി. നമുക്ക് കിച്ചൺ ലാസ്റ്റ് അല്ലെങ്കിൽ കിച്ചൺ ഇപ്പൊ കാണിക്കാം. ഇവിടെ കിച്ചൺ എന്ന് പറയുന്നത് ഓപ്പൺ കിച്ചൺ ആണ്. ഒരു ഒളിമുറ ഓപ്പൺ, നമ്മൾ ലൈവ് കിച്ചൺ ഓപ്പൺ കിച്ചൺ കണ്ടിട്ടില്ലേ? നമ്മൾ ചില റെസ്റ്റോറൻറ്റ്സിൽ പോകുമ്പോഴത്തേക്കും നമുക്ക് ഫുൾ ഫ്രണ്ടിൽ ഓപ്പൺ ആയിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും വിളമ്പിച്ചിരുന്ന് നമുക്ക് കുക്ക് ചെയ്യുന്ന കാണാം. അതേപോലെയുണ്ട് കണ്ടല്ലേ, നമുക്ക് ഓപ്പൺ കിച്ചൺ ആണ് എല്ലാ. ഞങ്ങളിവിടെ പതുക്കെ സെറ്റ് ചെയ്ത് വരുന്നുള്ളൂ. നമ്മുടെ ഓവനും അടുപ്പും ഇവിടെ വെച്ച് ബാക്കി സാധനങ്ങൾ സെറ്റ് ചെയ്ത് വരികയാണ്. അപ്പോൾ അപ്പൊ ഇങ്ങനത്തെ ഓപ്പൺ കിച്ചൺ, എന്റെ എന്റെ പണ്ട് എന്റെ കൂടെ വർക്ക് ചെയ്ത തൃശ്ശൂർ ഉണ്ടായിരുന്ന ഒരു എന്റെ ഒരു ഫ്രണ്ടിന് ഇങ്ങനെ ഒരു ഓപ്പൺ കിച്ചൺ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ എന്തെങ്കിലും ഒരു ഓപ്പൺ കിച്ചണുള്ള വീട്ടില് താമസിക്കാൻ പറ്റുമോ എന്ന് ഇങ്ങനെ പെട്ടെന്ന് നോക്കിയപ്പോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതാണ് വർക്ക് ഏരിയയാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് സാധനങ്ങളൊക്കെ ഇവിടെ ഡംപ് ചെയ്തിരിക്കാം. മഴ ആയതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ കത്തിച്ച് ഡിസ്പോസ് ചെയ്യാനായിട്ട്. ഇവിടെ പാത്രം കഴുകാനും ബാക്കി എല്ലാം ഇപ്പോൾ മെസ്സിയായിട്ട് കിടക്കുകയാണ്. അപ്പം അതൊക്കെ എല്ലാം ശരിയാക്കണം. ഇനി അടുത്ത് നമ്മൾ അടുത്ത രണ്ട് ബെഡ്റൂമിലേക്ക് പോകണം. ആദ്യത്തെ ബെഡ്റൂം എന്ന് പറയുന്നത് ആ നേരെ കാണുന്ന, അതാണ് ഞങ്ങൾ ചൂസ് ചെയ്ത ബെഡ്റൂം. അതിന് കാണിച്ചത് രണ്ട് ബെഡ്റൂം അടുപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. അപ്പോൾ ഈ ബെഡ്റൂം ഞങ്ങൾ പാരൻസിനും ബാക്കി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഗസ്റ്റിനും വേണ്ടിയിട്ടാണ് ഈ ബെഡ്റൂം ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഈ രണ്ട് അലമാര ഉണ്ടായിരുന്നു ഞങ്ങൾ ഈ റൂമിലേക്ക് ഇട്ടു. പിന്നെ ഇവിടെ ഇവിടെയും ഉണ്ട് കബോർഡുണ്ട്, ഒരു വലിയ കബോർഡുണ്ട്. ഇവിടെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, തുണികളൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്തു. പാരൻസ് വരുമ്പോഴും ഗസ്റ്റ് വരുമ്പോഴും കിടക്കാനും ഒക്കെ ആയിട്ട് ഈ റൂം ഉപയോഗിക്കാം. നമുക്ക് ഈ കോമൺ ബാത്റൂം ഇവിടെ ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. ടോട്ടൽ മൂന്ന് ബാത്റൂംസ് ഉണ്ട്, പക്ഷെ ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. ഈ കോമൺ ബാത്റൂം, ഈ ബാത്റൂമാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മുടെ പല്ല് തേക്കാൻ ആഗ്രഹമുള്ളത് അപ്പോ. പിന്നെ ഇവിടെ ഒരു കുഞ്ഞിക്കിളി വാതിൽ ഉണ്ടോ? ആ, ഒരു കുഞ്ഞിക്കിളി വാതിൽ ഉണ്ട്. ഇത് ഓപ്പൺ ആണ്, ഇതിന് നെറ്റ് ഒന്നും ഇല്ല. അപ്പോൾ കുറച്ച് എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് അവർ വെച്ചതായിരിക്കും. എന്തായാലും ഇറ്റ്സ് ഓക്കെ. ഇനിയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ട് ഓഫ് ദ ഹൗസ്, ഞങ്ങളുടെ ബെഡ്റൂം. ഇതുണ്ട്, ഞങ്ങളിപ്പോൾ തൽക്കാലം ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ കുറച്ച് കൂടുതൽ സാധനങ്ങൾ വരും. ഓൾറെഡി ഞങ്ങൾ ഉണ്ടായിരുന്ന കട്ടിലും ബെഡും ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തു. ഇനി കൂടുതൽ ഐറ്റംസ് ഇവിടെ വരും, ബെഡ് ടേബിളും സാധനങ്ങളൊക്കെ ഇവിടെ വരും. പിന്നെ ഇവിടെ ഒരു കബോർഡുണ്ട്. ഈ കബോർഡിൽ എൻ്റെ ഡ്രസ്സാണ് വെച്ചിരിക്കുന്നത്. ഏറ്റവും അടുത്തേക്ക് എൻ്റെ ഡ്രസ്സൊക്കെ എപ്പോഴും അടുത്ത് തന്നെ വേണം. റീൽസ് ഇടാനുണ്ട്, കേട്ടൻ ഇടാനുണ്ട്. ഇപ്പം ഞങ്ങൾ തൽക്കാലം ഈ ഒരു സൈഡ് ഇങ്ങനെ വെറുതെ കംപ്ലീറ്റ് ഒന്ന് മുടിക്കുക. ഇതും എല്ലാം പെയിൻറ്റ് ചെയ്താണ്ട്. ഞങ്ങൾ വരുന്നതിന് മുമ്പ് ഇത് പെയിൻറ്റഡ് ആയിരുന്നു ഹൗസ്. നല്ല എല്ലാം ഫുൾ പെയിൻറ്റഡ്, നല്ല ക്ലീൻ നീറ്റ് ആയിരുന്നു ഹൗസ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ഒരു പണിയൊന്നും ഇതിനകത്തുണ്ടായിരുന്നില്ല. അത് ഇറ്റ് വാസ് എ റിയലി പ്ലസന്റ് തിങ് ടു സീ. ഞങ്ങളുടെ പഴയ വീടാകെ മെസ്സി ആയിട്ട് കിടക്കണം. അത് കുറച്ചൊന്ന് റീപെയിന്റ് ഒക്കെ ചെയ്ത് കുറച്ചൊന്ന് ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഐ തിങ്ക് ആള് റീപെയിന്റ് ചെയ്യാനുള്ള ഓർഡർ കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇതിനൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് ഇവിടെ. അതാണ് തേർഡ് ബാത്റൂം നമ്മുടെ. ഇതാണൊരു ഞങ്ങള് യൂസ് ചെയ്യുന്ന ബാത്റൂം. നല്ല ഹൈറ്റ് ഉണ്ട് ഈ ബാത്റൂമിന്. പിന്നെ ഈ വീടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ, നമ്മൾ ലൈറ്റ് ഇട്ടില്ലെങ്കിലും എല്ലാ റൂമിലും നല്ല ലൈറ്റാണ്. ഈ റൂമിൽ പുറത്ത് ഒരു രണ്ട് സൈഡിലും സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. അപ്പൊ രാത്രിയാണെങ്കിൽ ഞങ്ങൾ എല്ലാ ലൈറ്റും ഓഫ് ചെയ്താലും ഞങ്ങളുടെ ജനലിൽ കൂടി എല്ലാം ബാത്റൂമിലും എല്ലാ സ്ഥലത്തും ഹാളിലും എല്ലാ സ്ഥലത്തും നല്ല ലൈറ്റാണ് എപ്പോഴും. അപ്പൊ ഇരുട്ട് എന്നുള്ള സംഭവം ഈ വീട്ടിലില്ല, ഒരിക്കലും ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ റൂംസിലും മുകളില് ബെഡ്റൂംസിലും മുകളില് കബോർഡുണ്ട്. എന്തെങ്കിലും എക്സ്ട്രാ സാധനങ്ങളൊക്കെ വേണം, അത് കവർ ചെയ്തിട്ടുണ്ട് കണ്ടില്ല. അപ്പം നല്ലതാണ്, എന്തെങ്കിലും നമ്മള് അലത്തുകുലത്ത് സാധനങ്ങൾ വെച്ചാലും കാണാൻ പറ്റില്ല. ഈവൻ എല്ലാ ബെഡ്റൂമിലും ഉണ്ട്. അപ്പം ദാറ്റ് ഇസ് വെരി കൺവീനിയന്റ്. അപ്പോ ഇത് ഞങ്ങളുടെ ഒരു എം ടി ഹോം ടൂർ ആണ് ഞങ്ങൾ സെറ്റ് ചെയ്ത് വരുന്നുള്ളൂ. അപ്പൊ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കിഡിലൻ ഹോം ടൂർ, ഒരു മേക്ക് ഓവർ വീടിന്റെ ഒരു മേക്ക് ഓവർ വീഡിയോ ഞങ്ങൾ എന്തായാലും തരാം. എക്സ്ക്ലൂസീവ് വീഡിയോ.
ഓക്കെ അപ്പം ഞങ്ങളുടെ ഐഡിയാസും സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ വീഡിയോയിൽ ഞങ്ങൾ എങ്ങനെയാണ് അത് സെറ്റ് ചെയ്തതെന്നുള്ളത് സോ വെയിറ്റ് ഫോർ ദാറ്റ് വീഡിയോ ഫോർ നൗ ബൈ ബൈ